friends, assalamu alaikum. Welcome back to my channel. Namukku maitha kondulla snack undakkam. Chudaya ennayilekku ulli ittu kodukkam. Avashyathinu uppu mannal podi ittu kodukkam. Nannayi mix cheythu cook cheyyan vekkam. Appozhekkum batter ready aakkam. Oru mutta, korcha oil, avashyathinu vellam. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. നല്ലോണം ലൂസ് ആവണ്ട, എന്നാൽ നല്ലോണം കട്ട് ആവണ്ട. ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. കുറച്ച് മല്ലിയില, ചിക്കൻ മസാല, എരിവിന് ആവശ്യമായ കുറച്ച് മുളക് പൊടി, ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാലയും കാൽ ടീസ്പൂൺ ഗരം മസാലയുമാണ് ഞാൻ ചേർത്തത്. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ റെഡിയായി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ് ചിക്കൻ. അതും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി തീ ഓഫ് ചെയ്യാം. ചൂടായ പാനിലേക്ക് മൈദ മാവ് ഒഴിച്ച് ഇതുപോലെ പെരുത്ത് കൊടുക്കണം. ഇതൊന്ന് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ആവണം. ഒരു പ്ലേറ്റിലേക്ക് ദോശ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മസാല കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. മസാല കുറേ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. ഇനി ഇതുപോലെ രണ്ട് സൈഡും ഫസ്റ്റും മടക്കി കൊടുക്കാം. ഇനി താഴെ ഭാഗത്തു നിന്നും മുകൾ ഭാഗത്തു നിന്നും മടക്കാം. അത് തന്നെ ഒട്ടിപ്പിടിക്കാറുണ്ട്. ഇല്ലെങ്കിൽ മാത്രം ഇതുപോലെ മൈദ ചേച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് മുക്കിയെടുക്കാൻ നമുക്ക് മുട്ട റെഡിയാക്കാം. രണ്ട് മുട്ട, ആവശ്യത്തിന് ഉപ്പ്, എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. പാൻ വെച്ച് ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ചെയ്തെടുക്കണം. ഇനി ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തീ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് കത്തിപ്പോവും. ഇനി ബ്രൗൺ കളർ ആയപ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നോമ്പ് തുറക്കാനൊക്കെ നല്ലൊരു സ്നാക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നവർക്ക് ടാറ്റ.